ഒരേ സമയത്ത് സ്വാതന്ത്ര്യം കിട്ടിയ രണ്ട് രാജ്യങ്ങൾ. ഒരു രാജ്യം ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് ലോകരാജ്യങ്ങളുടെ ഇടയിൽ തന്നെ പല മേഖലയിലും ആധിപത്യം സ്ഥാപിക്കുമ്പോൾ മറ്റൊരു രാജ്യം ഇന്നും രാഷ്ട്രീയ അസ്ഥിരതയിലും സാമ്പത്തിക പ്രതിസന്ധിയിലും മതതീവ്രവാദത്തിലും പെട്ട് ഉലയുന്നു. പാകിസ്ഥാന്റെ ചരിത്രം അറിയാം. ആയിരത്തി തൊള്ളായിരത്തി 1947 ഓഗസ്റ്റ് 15 ബ്രിട്ടീഷിൻ്റെ വിഭജിച്ചു ഇന്ത്യയും പാകിസ്ഥാനുമെന്ന രണ്ട് രാജ്യങ്ങളുണ്ടായി. എന്നാൽ പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്നും വിഭജിച്ച് ഒരു സ്വതന്ത്രമാകണമെന്ന ആവശ്യത്തിന് അവിടെ നിന്നും വീണ്ടും 10 പഴക്കമുണ്ട്. ബ്രിട്ടീഷുകാരിൽ നിന്നും ഭാരതം സ്വാതന്ത്ര്യം നേടണമെന്ന ആവശ്യം ആദ്യം ഉന്നയിച്ച പ്രധാന സംഘടനയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഒരിക്കലും ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ വേർതിരിവ് കോൺഗ്രസ് അംഗങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല. എങ്കിലും കോൺഗ്രസിൽ ഭൂരിപക്ഷവും ഹിന്ദുക്കളായിരുന്നു. ഇത് പല മുസ്ലിം അംഗങ്ങളെയും അലട്ടിയിരുന്നു. ഈ ഒരു ഉത്കണ്ഠ പിൽക്കാലത്ത് തർക്കങ്ങൾക്കിടയാക്കിയപ്പോൾ 1906 ഡിസംബർ 30 ധാക്കയിൽ വെച്ച് നവാബ് ഖ്വാജ സലീമുള്ളയുടെ നേതൃത്വത്തിൽ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് എന്ന സംഘടന രൂപം കൊണ്ടു. 1913 ഗാന്ധിജിയുമായി ഉണ്ടായ തർക്കത്തെ തുടർന്ന് കോൺഗ്രസ് നേതാവായിരുന്ന മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ലീഗിൽ ചേർന്നു. കോൺഗ്രസും ലീഗും തമ്മിലുള്ള ഒരു ഇടനിലക്കാരനായിരുന്നു ആദ്യകാലത്ത് ജിന്ന. 1916 ഡിസംബറിൽ ലക്നൗ പാക്റ്റിലൂടെ തർക്കത്തിലായിരുന്ന കോൺഗ്രസും ലീഗും തമ്മിൽ സഹകരിക്കാൻ തീരുമാനമായി. 1930 അന്നത്തെ മുസ്ലിം ലീഗ് പ്രസിഡന്റായിരുന്ന മുഹമ്മദ് ഇക്ബാലായിരുന്നു സ്വതന്ത്ര ഇസ്ലാമിക രാഷ്ട്രമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വച്ചത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ സിന്ധ്, ബലൂചിസ്ഥാൻ, പഞ്ചാബ്, നോർത്ത് വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രൊവിൻസ് എന്നിവ ഒരുമിപ്പിച്ച് ഒരു ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കണമെന്നായിരുന്നു ഇക്ബാൽ നിർദ്ദേശിച്ചത്. 1933 ചൗധരി റഹ്മത്ത് അലിയാണ് അതിന് പാകിസ്ഥാൻ എന്ന പേര് നിർദ്ദേശിച്ചത്. പഞ്ചാബ്, അഫ്ഗാനിയ, കശ്മീർ, ഇന്ദസിന്ധ്, ബലൂചിസ്ഥാൻ എന്നീ പ്രദേശങ്ങളുടെ ആദ്യവും അവസാനവുമുള്ള പേരുകളെടുത്തായിരുന്നു പാകിസ്ഥാൻ എന്ന പേര് ഉണ്ടാക്കിയത്. പക്ഷേ ഉറുദുവിൽ പാകിസ്ഥാൻ എന്ന വാക്കിന് വിശുദ്ധിയുടെ നാട് എന്നും അർത്ഥമുണ്ട്. 1940 മാർച്ചിൽ ലാഹോറിൽ ചേർന്ന മുസ്ലിം ലീഗ് യോഗത്തിൽ ലാഹോർ റെസൊല്യൂഷനിലൂടെ ജിന്ന ടൂ നേഷൻ തിയറി എന്ന തൻ്റെ ആശയം മുന്നോട്ട് വെച്ചു. ഇതുപ്രകാരം ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചാൽ ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങൾ ആയി മാറും. അങ്ങനെ 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിനുള്ള മൗണ്ട് ബാറ്റൺ പദ്ധതി അല്ലെങ്കിൽ ജൂൺ 3 പദ്ധതി പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യ രണ്ടായി വിഭജിക്കാൻ ധാരണയായി. അങ്ങനെ 1947 ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പ്രകാരം 1947 ഓഗസ്റ്റ് 15 ബ്രിട്ടീഷ് ഇന്ത്യ സ്വതന്ത്രയായി. ഇതുപ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയിലെ വടക്ക് പടിഞ്ഞാറൻ മേഖലയായ പഞ്ചാബ്, നോർത്ത് വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രൊവിൻസ്, സിന്ധ്, ബലൂചിസ്ഥാൻ എന്നിവയും കിഴക്കൻ മേഖലയിലെ ഈസ്റ്റ് ബംഗാളും പാകിസ്ഥാന് നൽകാൻ തീരുമാനമായി. അങ്ങനെ ഇന്ത്യയുടെ ഇരുവശങ്ങളിലായി 1600 കിലോമീറ്ററോളം ദൂരം അകലെ സ്ഥിതി ചെയ്യുന്ന രണ്ട് പ്രദേശങ്ങൾ ചേർന്ന് പാകിസ്ഥാൻ എന്ന രാജ്യമുണ്ടായി. പാകിസ്ഥാൻ എന്ന പുതിയ രാജ്യത്തിൻ്റെ ഗവർണർ ജനറലായി മുഹമ്മദ് അലി ജിന്ന നിയമിതനായി. പക്ഷേ ഒരു വർഷത്തിന് ശേഷം 1948 സെപ്റ്റംബർ 11 ജിന്ന അന്തരിക്കുന്നു. പക്ഷേ ജിന്നയെ പോലെ സ്വാധീനമോ കഴിവോ ഉള്ള നേതാക്കൾ മുസ്ലിം ലീഗിൽ വേറെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പുതിയ ഗവർണർ ജനറലിനെ കണ്ടുപിടിക്കുക അത്ര എളുപ്പമായിരുന്നില്ല. എന്നാൽ ഇനി ഒരാളെ കണ്ടുപിടിക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ അധികാരത്തിന് മുകളിൽ വരാത്ത ഒരാൾ ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ പൊതുവെ ശാന്ത സ്വഭാവക്കാരനും ഈസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രിയുമായിരുന്ന ഖ്വാജ നസീമുദ്ദീനെ പുതിയ ഗവർണർ ജനറലാക്കാൻ തീരുമാനമായി. നസീമുദ്ദീന്റെ നിയമനത്തോടെ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാൻ കൂടുതൽ ശക്തനായെങ്കിലും ജിന്നയ്ക്ക് പകരമാകാനോ പാർട്ടിയിൽ അത്രത്തോളം സ്വാധീനമുണ്ടാകാനോ അദ്ദേഹത്തിന് സാധിച്ചില്ല. മാത്രമല്ല ജിന്നയോട് പ്രതിബദ്ധതയുണ്ടായിരുന്ന പ്രവിശ്യകളിലെ മുഖ്യമന്ത്രിമാരും നേതാക്കളും പ്രധാനമന്ത്രിയേക്കാൾ കൂടുതൽ ശക്തരാകുകയും ചെയ്തു. ഇതിനെല്ലാം മറികടക്കാൻ ഒരു വ്യക്തമായ ഭരണഘടന കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയ പ്രധാനമന്ത്രി ഖാൻ അതിനുവേണ്ട ശ്രമങ്ങൾ തുടങ്ങി. പക്ഷേ പല കാരണങ്ങൾ കാരണം ഇത് തടസ്സപ്പെട്ടു. പാകിസ്ഥാന്റെ ഭൂരിപക്ഷം ജനങ്ങളും ഉണ്ടായിരുന്നത് കിഴക്കൻ ബംഗാളിലായിരുന്നു. ഇതിൽ ഒരു നല്ല ശതമാനവും ഹിന്ദുക്കളുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിരുന്നത് പഞ്ചാബ് ഉള്ള ശക്തമായ പ്രദേശങ്ങളടങ്ങുന്ന പടിഞ്ഞാറൻ പ്രവിശ്യകളിലായിരുന്നു. ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഹിന്ദുക്കൾ ധാരാളമുള്ള പ്രവിശ്യയ്ക്ക് തുല്യ അവകാശങ്ങൾ നൽകുന്നതിനെ പലരും എതിർത്തു. എതിർപ്പുകൾ ഉണ്ടായിട്ടും ഭരണഘടന എന്ന ആശയവുമായി പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാൻ മുന്നോട്ട് പോയി. ജനങ്ങളുടെ പിന്തുണ നേടാനും അവരുമായി നേരിട്ട് സംവദിക്കാനും ധാരാളം റാലികളിലും അദ്ദേഹം പങ്കെടുത്തു. പക്ഷേ 1951 ഒക്ടോബർ 14 റാവൽപിണ്ടിയിൽ നടന്ന അത്തരമൊരു റാലിയിൽ ലിയാഖത്ത് അലി ഖാൻ വധിക്കപ്പെട്ടു. ലിയാഖത്ത് അലിഖാന്റെ വധത്തെ തുടർന്നുണ്ടായ ഒഴിവ് നികത്താൻ ഗവർണർ ജനറലായിരുന്ന ഖ്വാജ നസീമുദ്ദീൻ പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തു. മാലിക് ഗുലാം മുഹമ്മദ് പുതിയ ഗവർണർ ജനറലുമായി. രാഷ്ട്രീയത്തിൽ ദുർബലനായിരുന്ന നസീമുദ്ദീൻ പ്രധാനമന്ത്രിയും ശക്തനായ ഗുലാം മുഹമ്മദ് ഗവർണർ ജനറലുമായതോടെ അധികാര കേന്ദ്രം വീണ്ടും ഗവർണർ ജനറലിലേക്ക് എത്തി. അങ്ങനെയിരിക്കെയാണ് 1953 പഞ്ചാബിലെ തീവ്ര മുസ്ലിം അനുഭാവികൾ പ്രതിഷേധവുമായി ഇറങ്ങുന്നത്. അഹമ്മദീയ വിഭാഗത്തിലുള്ളവരെ
മുസ്ലിങ്ങൾ അല്ല എന്ന് പ്രഖ്യാപിക്കണമെന്നും അവരെ അധികാര കേന്ദ്രങ്ങളിൽ നിന്നും പുറത്താക്കണമെന്നുമായിരുന്നു ആവശ്യം. എന്നാൽ പ്രധാനമന്ത്രി നസീമുദ്ദീന് ഈ ഒരു സാഹചര്യം ഉചിതമായി കൈകാര്യം ചെയ്യാൻ സാധിച്ചില്ല. ഈ കാരണം ചൂണ്ടിക്കാട്ടി ഗവർണർ ജനറൽ ഗുലാം മുഹമ്മദ് നസീമുദ്ദീൻ സർക്കാരിനെ പിരിച്ചുവിട്ടു. 1952 കിഴക്കൻ ബംഗാളിൽ മുസ്ലിം ലീഗിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ശക്തമായിരുന്നു. ഉറുദു പാകിസ്ഥാന്റെ ദേശീയ ഭാഷ ആക്കുന്നതിനെതിരെയായിരുന്നു ഈ പ്രതിഷേധങ്ങൾ. കിഴക്കൻ പാകിസ്ഥാന്റെ ഭാഗമായ കിഴക്കൻ ബംഗാളിലുള്ളവർ സംസാരിച്ചിരുന്ന ഭാഷ ബംഗാളിയായിരുന്നു. ഇതിന്റെ ഫലമായി മുസ്ലിം ലീഗിനെതിരായി മറ്റ് പല പാർട്ടികളും കിഴക്കൻ ബംഗാളിൽ ഉദയം ചെയ്തു. ഫസലുൽ ഹക്കിന്റെ കൃഷക് ശ്രാമിക് പാർട്ടിയും മുജീബുൽ റഹ്മാന്റെ അവാമി ലീഗുമായിരുന്നു ഇതിൽ പ്രധാനപ്പെട്ടവ. അങ്ങനെ 1954 കിഴക്കൻ ബംഗാളിൽ ഇലക്ഷൻ നടന്നു. മുസ്ലിം ലീഗിനെതിരെ ഒരുമിച്ച് മത്സരിച്ച ഫസലുൽ ഹക്കിന്റെ ശ്രാമിക് പാർട്ടിയും മുജീബുൽ റഹ്മാന്റെ അവാമി ലീഗും വൻ വിജയം നേടി. അങ്ങനെ കിഴക്കൻ ബംഗാളിൽ നിന്നും മുസ്ലിം ലീഗ് പൂർണ്ണമായും തുടച്ചു മാറ്റപ്പെട്ടു. ഭൂരിപക്ഷം നേടിയ ഫസലുൽ ഹക്ക് പുതിയ സർക്കാരുണ്ടാക്കാൻ ശ്രമങ്ങളുമായി മുന്നോട്ട് പോയി. പക്ഷേ ഇതേ സമയത്താണ് ധാക്കയിലെ ഫാക്ടറികളിൽ കലാപങ്ങൾ ഉണ്ടാകുന്നത്. ഇക്കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പാകിസ്ഥാനിലെ കേന്ദ്ര സർക്കാർ കിഴക്കൻ ബംഗാളിൽ ഗവർണർ ഭരണം കൊണ്ടുവരുന്നു. ഇതുവഴി യുണൈറ്റഡ് ഫ്രണ്ടിന്റെ തെരഞ്ഞെടുപ്പ് വിജയം അട്ടിമറിക്കാൻ അവർക്ക് സാധിച്ചു. പാക് സർക്കാരിൽ മന്ത്രിയായിരുന്ന ഇസ്കന്ദർ മിശ്രയെ കിഴക്കൻ പാകിസ്ഥാന്റെ ഗവർണറായും നിയമിച്ചു. ഇതേസമയം ഭരണഘടന നിർമ്മിക്കാനുള്ള നീക്കങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി സംഘടിപ്പിച്ച കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗവർണർ ജനറലിന്റെ അധികാരങ്ങൾ പരിമിതപ്പെടുത്തുക എന്നതായിരുന്നു. ഇതിൽ അതൃപ്തിയുണ്ടായ ഗവർണർ ജനറൽ ഗുലാം മുഹമ്മദ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി തന്നെ പിരിച്ചുവിട്ടു. എന്നാൽ ഈ നടപടി പാകിസ്ഥാനിലെ സുപ്രീം കോടതി മരവിപ്പിച്ചു. മാത്രമല്ല പുതിയൊരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഉണ്ടാക്കാനും കോടതി നിർദ്ദേശിച്ചു. ഇതേ തുടർന്ന് ഗുലാം മുഹമ്മദ് തന്റെ വിശ്വസ്തരെ ഉൾപ്പെടുത്തി പുതിയൊരു അസംബ്ലി രൂപീകരിച്ചു. 1955 പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ 4 പ്രവിശ്യകളും കൂടി ഒരൊറ്റ അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റ് ആക്കി മാറ്റി. അതോടൊപ്പം തന്നെ ഈസ്റ്റ് ബംഗാൾ ഈസ്റ്റ് പാകിസ്ഥാൻ എന്ന് പുനർനാമകരണവും ചെയ്തു. ശാരീരിക അസ്വസ്ഥതകൾ കാരണം ഗുലാം മുഹമ്മദ് സ്ഥാനമൊഴിഞ്ഞു. ഇസ്കന്ദർ മിശ്ര പുതിയ ഗവർണർ ജനറലായി. 1956 ദീർഘനാളത്തെ പരിശ്രമത്തിനൊടുവിൽ പാകിസ്ഥാൻ പുതിയ ഭരണഘടനയ്ക്ക് രൂപം നൽകി. ഇതുവഴി പാകിസ്ഥാൻ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ എന്ന ഔദ്യോഗികമായി പേരുമാറ്റി. പുതിയ ഭരണഘടന പ്രധാനമന്ത്രിക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകി. ഗവർണർ ജനറൽ എന്ന പദവിക്ക് തത്തുല്യമായി പ്രസിഡന്റ് എന്ന പുതിയ പദവി ഉണ്ടാക്കി. പക്ഷേ പ്രസിഡന്റ് അധികാരങ്ങൾ വെട്ടിച്ചുരുക്കിയിരുന്നു. അങ്ങനെ ഗവർണർ ജനറലായിരുന്ന ഇസ്കന്ദർ മിശ്ര പാകിസ്ഥാനിലെ ആദ്യ പ്രസിഡന്റായി. ഭരണഘടനാപരമായി പ്രസിഡന്റ് അധികാരങ്ങൾ കുറഞ്ഞുവെങ്കിലും ഇത് അംഗീകരിക്കാൻ പ്രസിഡന്റ് മിർസ പലപ്പോഴും തയ്യാറായിരുന്നില്ല. തന്റെ അധികാരങ്ങൾ ദുരുപയോഗം ചെയ്ത് സർക്കാരിനെ പിരിച്ചുവിടാൻ പോലും മിർസ തയ്യാറായി. ഒരു സ്വച്ഛാതിയെ പോലെ പെരുമാറിയ മിർസയുടെ നയങ്ങൾ പലപ്പോഴും രാജ്യത്ത് രാഷ്ട്രീയ അസ്ഥിരത ഉണ്ടാക്കുന്നതിന് കാരണമായി. ഈ സാഹചര്യം മനസ്സിലാക്കിയ പാക് സൈന്യം 1958 ഒക്ടോബർ 27 ജനറൽ അയൂബ് ഖാന്റെ നേതൃത്വത്തിൽ ഇസ്കന്ദർ മിശ്രയെ അട്ടിമറിച്ച് ഭരണം കൈയടക്കി. 1960 അയൂബ് ഖാൻ പാകിസ്ഥാന്റെ പുതിയ പ്രസിഡന്റുമായി. ജനാധിപത്യ രീതിയിലുള്ള ഭരണം പാകിസ്ഥാന് പറ്റിയതല്ല എന്നുള്ള അഭിപ്രായക്കാരനായിരുന്നു അയൂബ് ഖാൻ. രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും ഖാന്റെ ഭരണത്തിൽ നിയന്ത്രണങ്ങളുണ്ടായി. പക്ഷേ അക്കാലത്ത് ഇന്ത്യയുമായുണ്ടായ യുദ്ധത്തിലെ പരാജയങ്ങളും സാമ്പത്തിക മാന്ദ്യവുമെല്ലാം പ്രസിഡന്റിനെതിരെ ജനരോക്ഷം ഉയർന്നു. ഇതിനെ തുടർന്ന് 1969 അയൂബ് ഖാന് രാജിവെക്കേണ്ടി വന്നു. 1969 മാർച്ചിൽ ആർമി കമാൻഡിംഗ് ചീഫായിരുന്ന ജനറൽ യഹിയ ഖാൻ അങ്ങനെ പുതിയ പ്രസിഡന്റായി. 1970 പാകിസ്ഥാനിൽ ആദ്യമായി ദേശീയ തലത്തിൽ ഇലക്ഷൻ നടക്കുന്നു. 300 നിയോജക മണ്ഡലങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ 162 ഈസ്റ്റ് പാകിസ്ഥാനിലും 138 വെസ്റ്റ് പാകിസ്ഥാനിലുമായിരുന്നു. ഈസ്റ്റ് പാകിസ്ഥാന് സ്വയംഭരണം ഉറപ്പു നൽകിക്കൊണ്ട് പ്രചാരണം നടത്തിയ മുജീബുൾ റഹ്മാന്റെ അവാമി ലീഗ് കിഴക്കൻ പാകിസ്ഥാനിലെ സീറ്റുകളിൽ ഏതാണ്ട് എല്ലാം തന്നെ വിജയിച്ച് വലിയ ഭൂരിപക്ഷം നേടി. വെസ്റ്റ് പാകിസ്ഥാനിലാകട്ടെ സുൽഫിക്കർ അലി ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി എന്ന PPP മികച്ച വിജയം നേടി. പക്ഷേ കൂടുതൽ സീറ്റുകളും കിഴക്കൻ പാകിസ്ഥാനിലായതിനാൽ അവിടെ മേൽക്കോയ്മ ഉണ്ടായിരുന്ന മുജീബുൾ റഹ്മാന് സർക്കാരുണ്ടാക്കാൻ വേണ്ടുന്ന ഭൂരിപക്ഷം കിട്ടി. എന്നാൽ ഈസ്റ്റ് പാകിസ്ഥാനിലെ ഒരു നേതാവ് മുഴുവൻ പാകിസ്ഥാന്റെയും ഭരണം ഏറ്റെടുക്കുന്നത് ശക്തമായ പ്രവിശ്യകളുള്ള വെസ്റ്റ് പാകിസ്ഥാന് അത്ര രസിച്ചില്ല. ഭൂട്ടോയും മുജീബുൾ റഹ്മാനും തമ്മിൽ ഒരു ഒത്തുതീർപ്പിന് വേണ്ടി പ്രസിഡന്റ് യഹിയ ഖാന്റെ നേതൃത്വത്തിൽ ചർച്ചകൾ നടക്കുന്നു. എന്നാൽ ഇരുകൂട്ടരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതിനാൽ ചർച്ച എങ്ങുമെത്താതെ നിൽക്കുന്നു. ഇതിനിടയിൽ സർക്കാരുണ്ടാക്കുന്നത് വൈകിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഭൂട്ടോ യഹിയ ഖാനെ ബോധിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി കിഴക്കൻ ബംഗാളിലുള്ള ജനങ്ങൾ ചതിക്കപ്പെടുന്നുവെന്ന് മുജീബുൾ റഹ്മാൻ ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ഇത് കിഴക്കൻ ബംഗാളിൽ അങ്ങോളം ഇങ്ങോളം കലാപങ്ങൾക്കും സമരങ്ങൾക്കും കാരണമായി. ഇതിനെ അമർച്ച ചെയ്യാൻ 1971 മാർച്ച് 25 പാകിസ്ഥാൻ ആർമി കിഴക്കൻ ബംഗാളിലിറങ്ങി പ്രതിഷേധക്കാരെ അടിച്ചമർത്തി. ഒപ്പം മുജീബുൾ റഹ്മാനെ അറസ്റ്റ് ചെയ്യുകയും വെസ്റ്റ് പാകിസ്ഥാനിൽ കൊണ്ടുപോയി ജയിലിലടക്കുകയും ചെയ്തു. പ്രതിഷേധിച്ചവരെല്ലാം അറസ്റ്റ് ചെയ്യുകയും കൊന്നൊടുക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കറുത്ത ഏടാണ് 1971 ഈ നരഹത്യ. അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ശീതയുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു കാലമായിരുന്നു അത്.
ലോകത്തെ സംഘർഷങ്ങളെല്ലാം യുഎസും സോവിയറ്റും രണ്ടു പക്ഷത്തായി നിലയുറപ്പിച്ചിരുന്നു. ഇവിടെ വെസ്റ്റ് പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് അമേരിക്ക രംഗത്തെത്തി. മറുവശത്ത് മുജീബുർ റഹ്മാൻ സഹായവുമായി എത്തിയത് ഇന്ത്യയും സോവിയറ്റ് ഉണ്ടുമായിരുന്നു. കിഴക്കൻ പാകിസ്ഥാനിലെ കലാപകാരികൾ മുക്തി ബാഹിനി എന്ന പേരിൽ ഒരു മിലിറ്റന്റ് സംഘടനയുണ്ടാക്കി. ഈ സംഘടന പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ നിരന്തരമായി ആക്രമണങ്ങൾ നടത്തി. ഇത് ഒരു യുദ്ധത്തിലേക്ക് തന്നെ നയിച്ചു. 1971 ഡിസംബറിൽ ഇന്ത്യൻ സൈന്യം മുജീബുർ റഹ്മാന് സൈനിക സഹായവുമായി എത്തി. ശക്തമായ പോരാട്ടമായിരുന്നെങ്കിലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സോവിയറ്റ് സഹായത്തോടെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ സൈന്യത്തെ കീഴ്പ്പെടുത്തി. അങ്ങനെ കിഴക്കൻ പാകിസ്ഥാൻ പുതിയൊരു രാജ്യമായി. അതാണ് ഇന്നത്തെ ബംഗ്ലാദേശ്. ഈ പരാജയത്തെ തുടർന്ന് യഹ്യ ഖാൻ സ്ഥാനമൊഴിഞ്ഞു. സുൽഫിക്കർ അലി ഭുട്ടോ പാകിസ്ഥാന്റെ പുതിയ പ്രസിഡന്റായി. 1973 പാകിസ്ഥാൻ പുതിയൊരു ഭരണഘടനയ്ക്ക് രൂപം നൽകി. പ്രസിഡന്റിൽ നിന്നും പ്രധാനമന്ത്രിയിലേക്ക് അധികാരങ്ങൾ കേന്ദ്രീകരിക്കുന്ന പാർലമെന്ററി സംവിധാനത്തിലേക്ക് പാകിസ്ഥാൻ മാറി. സുൽഫിക്കർ അലി ഭുട്ടോ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും പ്രധാനമന്ത്രിയെ ചുമതലയേൽക്കുകയും ചെയ്തു. എന്നാൽ ഭുട്ടോയും മുൻഗാമികളിൽ നിന്നും ഒട്ടും വ്യത്യസ്തനായിരുന്നില്ല. ഒരു സ്വേച്ഛാധിപതിയെ പോലെ തന്നെ ഭുട്ടോയും ഭരണം തുടർന്നു. രാജ്യത്തെങ്ങും കലാപങ്ങളുണ്ടായി. എന്നാൽ അവയെല്ലാം അടിച്ചമർത്തി പ്രതിഷേധിക്കുന്നവരെയെല്ലാം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. 1977 പാകിസ്ഥാനിൽ ദേശീയ തലത്തിൽ രണ്ടാമത്തെ ഇലക്ഷൻ നടക്കുന്നു. ഭൂട്ടോയുടെ PPP വീണ്ടും വലിയ വിജയം സ്വന്തമാക്കി. എന്നാൽ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിമറികൾ നടത്തിയാണ് ഭൂട്ടോ വിജയിച്ചത് എന്ന് പരക്കെ ആക്ഷേപമുണ്ടായി. ഇതിനെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങൾ കലാപങ്ങളായി മാറി. ഭരണത്തിൽ നിന്നും വിട്ടുനിന്ന സൈന്യം വീണ്ടും ഇടപെട്ടു. അങ്ങനെ സൈന്യം ഭൂട്ടോയെ അറസ്റ്റ് ചെയ്യുകയും സർക്കാരിനെ പിരിച്ചുവിടുകയും ചെയ്തു. സൈനിക മേധാവിയായിരുന്ന ജനറൽ മുഹമ്മദ് സിയാഉൽ ഹഖ് അങ്ങനെ ഭരണം ഏറ്റെടുത്തു. 1978 സിയാഉൽ ഹഖ് പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റു. രാഷ്ട്രീയ എതിരാളികളെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റത്തിന് 1979 April 4 ഭൂട്ടോയെ തൂക്കിലേറ്റി. പ്രസിഡന്റ് സിയാഉൽ ഹഖ് ഒരു തീവ്ര ഇസ്ലാം മത വിശ്വാസിയായിരുന്നു. ജനങ്ങളെല്ലാം ഇസ്ലാം മതത്തിലെ ആശയങ്ങൾ പ്രകാരം മാത്രമേ ജീവിക്കാവൂ എന്ന പക്ഷക്കാരനായിരുന്നു അദ്ദേഹം. ഇത് പാകിസ്ഥാനിലെ തീവ്ര ഇസ്ലാമികവൽക്കരണത്തിന് കാരണമായി. സ്ത്രീകൾക്ക് പർദ നിർബന്ധമാക്കി. രാജ്യത്തെ ശിക്ഷാരീതികളും ബാങ്കിംഗ് രീതികളും എല്ലാം ഇസ്ലാം അനുഷ്ഠിക്കുന്നത് പോലെയായി. ഈ സമയത്താണ് സോവിയറ്റ് യൂണിയനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള യുദ്ധമുണ്ടാകുന്നത്. ഈ യുദ്ധത്തിൽ അഫ്ഗാനിസ്ഥാനിലെ മുജാഹിദുകൾക്ക് സാമ്പത്തികമായും സൈനികമായും സഹായങ്ങൾ പാകിസ്ഥാൻ നൽകി. യുദ്ധം സോവിയറ്റ് യൂണിയനെതിരെ ആയതുകൊണ്ട് തന്നെ പ്രസിഡന്റ് ഡൊണാൾഡ് റീഗന്റെ നേതൃത്വത്തിലുള്ള US ഗവൺമെന്റ് അഫ്ഗാൻ യുദ്ധത്തിൽ പാകിസ്ഥാന് വേണ്ടുന്ന സഹായങ്ങൾ നൽകിയിരുന്നു. പാകിസ്ഥാൻ ഒരു ആണവശക്തിയായി മാറുന്നതും ഈ സഹായത്തെ തുടർന്നാണ്. 1985 ദേശീയ തലത്തിലും പ്രവിശ്യകളിലേക്കുമുള്ള ഇലക്ഷൻ നടന്നു. ഇലക്ഷൻ വലിയ തോതിൽ തന്നെ തിരിമറിയുണ്ടായി. സിന്ധു പ്രവിശ്യയിലെ ഒരു രാഷ്ട്രീയക്കാരനായിരുന്ന മുഹമ്മദ് ഖാൻ ജുനിജോ അങ്ങനെ പാകിസ്ഥാന്റെ പുതിയ പ്രധാനമന്ത്രിയായി. അതേ വർഷം ഡിസംബറിൽ പാകിസ്ഥാനിൽ പട്ടാള നിയമം പിൻവലിക്കുകയും ചെയ്തു. പട്ടാള നിയമം കൊണ്ടുവന്ന നിയന്ത്രണങ്ങൾ എടുത്തുമാറ്റിയത് രാജ്യത്ത് വീണ്ടും കലാപങ്ങൾക്ക് വഴിവെച്ചു. അതോടൊപ്പം തന്നെ അഫ്ഗാനിൽ നിന്നുള്ള ജനങ്ങൾ വലിയ തോതിൽ കറാച്ചിയിലേക്ക് പലായനം ചെയ്യാനും തുടങ്ങി. ഇതോടുകൂടി രാജ്യത്ത് ആയുധങ്ങളും ലഹരിമരുന്നുകളും വ്യാപകമായി. രാജ്യത്ത് വീണ്ടും രാഷ്ട്രീയ അസ്ഥിരത ഉണ്ടായി. ഇതിനെ തുടർന്ന് 1988 പ്രസിഡന്റ് സിയാഉൽ ഹഖ് ജുനജോ ഗവൺമെന്റിനെ പിരിച്ചുവിടുന്നു. അതേ വർഷം August 17 പാകിസ്ഥാനിലെ ഭഗവൽപൂരിൽ വെച്ചുണ്ടായ ഒരു വിമാനാപകടത്തിൽ സിയാഉൽ ഹഖ് കൊല്ലപ്പെടുന്നു. സിയയുടെ മരണത്തിന് തുടർന്ന് അന്ന് സെനറ്റ് ചെയർമാനായിരുന്ന ഗുലാം ഇഷാ ഖാൻ പുതിയ പ്രസിഡന്റായി അധികാരമേൽക്കുന്നു. ഈ സമയമായപ്പോഴേക്കും സുൽഫിക്കർ അലി ഭുട്ടോയുടെ മകൾ ബേനസീർ ഭുട്ടോ PPPയെ പുനരുജ്ജീവിപ്പിച്ച് രംഗത്തെത്തി. 1988 ഇലക്ഷനിൽ വിജയിച്ച PPP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. എന്നാൽ അവർക്ക് ചെറിയ തിരിച്ചടി നേട്ടത് പഞ്ചാബിലായിരുന്നു. വലിയ വിജയം നേടിയ നവാസ് ഷെറീഫിന്റെ ഇസ്ലാമിക് ഡെമോക്രാറ്റിക് അലയൻസ് PPPയുടെ വിജയത്തിന്റെ നിറം കെടുത്തി. നവാസ് ഷെറീഫ് പഞ്ചാബിലെ മുഖ്യമന്ത്രിയുമായി. 1988 ഡിസംബറിൽ ബേനസീർ ഭുട്ടോ പാകിസ്ഥാനിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി. നവാസ് ഷെറീഫുമായി ഒരു സഖ്യമുണ്ടാക്കുന്നതിന് പകരം ഭുട്ടോ ഷെറീഫിനെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും പുറത്താക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഇതിന് പ്രതികാരമായി ഷെറീഫ് ഭുട്ടോ ഗവൺമെന്റിനെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചു. ഇതിനെ തുടർന്ന് ഭുട്ടോയ്ക്ക് നേരെ വലിയ ജനരോഷമുണ്ടായി. എന്നാൽ ഇത് സൈന്യത്തിന്റെ പിടിപ്പുകേടാണെന്ന് പറഞ്ഞ് ഭുട്ടോ പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുടെ തലവനായിരുന്ന ജനറൽ ഹമീദ് ഖുല്ലിനെ പിരിച്ചുവിട്ടു. പ്രസിഡന്റ് ഇഷാ ഖാന്റെ അടുത്ത അനുയായിയായിരുന്ന ഗുല്ലിന്റെ പുറത്താക്കലിനെ തുടർന്ന് 1990 ഇഷാ ഖാൻ ഭുട്ടോ ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു. ഒപ്പം പുതിയ ഇലക്ഷനും പ്രഖ്യാപിച്ചു. ഇലക്ഷനിൽ ഭുട്ടോ പരാജയപ്പെടുകയും നവാസ് ഷെറീഫ് വലിയ വിജയം നേടി പാകിസ്ഥാനിലെ പുതിയ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. സുഗമമായ ഭരണത്തിന് തീവ്ര മുസ്ലിം അനുഭാവികളുടെ സഹായം വേണമെന്ന് തിരിച്ചറിഞ്ഞ നവാസ് ഷെറീഫ് സിയാഉൽ ഹഖ് മുന്നോട്ട് വെച്ച ഇസ്ലാമിക ഭരണം വീണ്ടും ശക്തമാക്കി. രാജ്യത്ത് ഷെരിയ നിയമം നടപ്പാക്കുന്ന ഷെരിയത്ത് ബിൽ നാഷണൽ അസംബ്ലി വഴി പാസാക്കിയെടുത്തു. എന്നാൽ ഷെരീഫിന്റെ സർക്കാരിലും മുന്നണികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ശക്തമായിരുന്നു. 1991 നവാസ് ഷെറീഫ് ആർമി ചീഫ് ഓഫ് സ്റ്റാഫായിരുന്ന ജനറൽ മിർസ അസ്ലം ബേഗിനെ മാറ്റി പകരം ജനറൽ ആസിഫ് നവാസിനെ
നിയമിച്ചു. 1992 ആയപ്പോഴേക്കും അഫ്ഗാനിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ വീണു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ സഹായത്തോടെ അഫ്ഗാനിൽ താലിബാൻ പുതിയ സർക്കാർ ഉണ്ടാക്കി. 1993 ജനറൽ ആസിഫ് നവാസ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നു. പ്രധാനമന്ത്രിയോട് ആലോചിക്കാതെ പ്രസിഡന്റ് ഇസാ ഖാൻ ലഫ്റ്റനന്റ് ജനറൽ അബ്ദുൾ വാഹിദ് കക്കറിനെ പുതിയ സൈനിക മേധാവിയാക്കി. ഇത് പ്രസിഡന്റും പ്രധാനമന്ത്രിയും തമ്മിലുള്ള തർക്കങ്ങൾ രൂക്ഷമാക്കി. ഇതിനെ തുടർന്ന് പ്രസിഡന്റ് ഇസാ ഖാൻ നവാസ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു. ഈ ഒരു രാഷ്ട്രീയ അസ്ഥിരത വീണ്ടും സൈന്യം ഇടപെടുന്നതിന് ഇടയാക്കി. 1993 ജൂലൈയിൽ പ്രധാനമന്ത്രിയോടും പ്രസിഡന്റിനോടും സ്ഥാനമൊഴിയാൻ സൈന്യം ആവശ്യപ്പെട്ടു. ഇതിനുശേഷം സൈന്യം ഒരു താൽക്കാലിക ഗവൺമെന്റ് രൂപം നൽകി. സെനറ്റ് ചെയർമാനായിരുന്ന വാസൽ സജാദ് പുതിയ പ്രസിഡന്റായി. മോയിൻ ഖുറേഷി പ്രധാനമന്ത്രി. വളരെ ചുരുങ്ങിയ കാലം മാത്രമേ അധികാരത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും പാകിസ്ഥാനിലെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ വേണ്ടുന്ന പല പരിഷ്കാരങ്ങളും ഈ സർക്കാർ കൊണ്ടുവന്നു. 1993 ഒക്ടോബർ ആയപ്പോഴേക്കും വീണ്ടും എലക്ഷൻ നടന്നു. ബെനസീർ ഭുട്ടോയുടെ PPP വീണ്ടും ഭൂരിപക്ഷം നേടി. നവാസ് ഷെരീഫിന്റെ PMLN രണ്ടാമതും. ജുനജോയുടെ PMLJയുമായി സഖ്യത്തിലായ PPP പുതിയ സർക്കാർ ഉണ്ടാക്കി. PPP നേതാവായ ഫറൂഖ് ലഹാരി പുതിയ പാകിസ്ഥാൻ പ്രസിഡന്റായി. പുതിയ സർക്കാരിനെതിരെ നിരവധി അഴിമതി ആരോപണങ്ങൾ വന്നു. അതേസമയം കശ്മീർ വിഷയം ഒത്തുതീർപ്പാക്കാൻ വേണ്ടി US നിന്നും പാകിസ്ഥാന് സമ്മർദ്ദമുണ്ടായി. ഒപ്പം സിന്ധ് പ്രവിശ്യയിലെ ഷിയ സുന്നി വിഭാഗങ്ങൾ തമ്മിൽ കലാപവും ഉണ്ടായി. ഇതിനെ തുടർന്ന് 1996 നവംബറിൽ പ്രസിഡന്റ് ലഹാരി സർക്കാരിനെ പിരിച്ചുവിട്ടു. അങ്ങനെ മെറാജ് കലി താൽക്കാലിക സർക്കാരിന്റെ തലവനായി. 1997 വീണ്ടും ഇലക്ഷൻ ഉണ്ടായി. ഭൂട്ടോയുടെ PPPക്ക് വലിയ തോൽവിയുണ്ടായി. നവാസ് ഷെരീഫിന്റെ PMLN വിജയിക്കുകയും ചെയ്തു. പുതിയ പ്രധാനമന്ത്രിയെ അധികാരമേറ്റെടുത്ത ഷെരീഫ് ആദ്യം ചെയ്തത് പ്രസിഡന്റിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം സർക്കാരിനെ പിരിച്ചുവിടാനുള്ള അധികാരം എടുത്തു കളയുകയാണ്. അതോടൊപ്പം തന്നെ സുപ്രീംകോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം കുറയ്ക്കാനും ഷെരീഫ് ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നു. 1997 പ്രസിഡന്റ് ലഹാരിയോട് സ്ഥാനമൊഴിയാൻ ഷെരീഫ് ആവശ്യപ്പെട്ടു. ഇതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ആണവ ആയുധങ്ങൾ വികസിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ ഇത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാകിസ്ഥാന് നൽകിയിരുന്ന എല്ലാ സഹായങ്ങളും പിൻവലിക്കാൻ പല രാജ്യങ്ങളും മുന്നോട്ട് വന്നു. പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയെങ്കിലും രാജ്യത്ത് വിദേശകടം വലിയ തോതിൽ കൂടിക്കൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ രാജ്യത്ത് ഗവൺമെന്റിനെതിരെ വലിയ പ്രതിഷേധങ്ങളും ഉണ്ടായി. ഇതിനെ ചേർക്കാൻ ഷെരീഫ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. സൈനിക മേധാവിയായിരുന്ന ജഹാംഗീർ കറാമത്ത് ഈ നടപടിയെ വലിയ തോതിൽ വിമർശിച്ചു. ഇതിന് പ്രതികാരമായി 1998 ഒക്ടോബറിൽ കറാമത്തിനെ സൈനിക മേധാവി സ്ഥാനത്തു നിന്ന് നീക്കുകയും പകരക്കാരനായി ജനറൽ പർവേസ് മുഷറഫിനെ നിയമിക്കാനും ഷെരീഫ് തീരുമാനിച്ചു. 1999 കാർഗിലിൽ ഇന്ത്യയുമായി പാകിസ്ഥാൻ യുദ്ധം ചെയ്തു. കാർഗിലിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കണമെന്ന് അന്ന് US പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റൺ ഷെരീഫിനോട് ആവശ്യപ്പെട്ടു. ഷെരീഫ് ആവശ്യം അംഗീകരിച്ചെങ്കിലും മുഷറഫിന്റെ നേതൃത്വത്തിലുള്ള സൈന്യം ഈ ആവശ്യം പരിഗണിച്ചില്ല. ഇതിനെ തുടർന്ന് 1999 ഒക്ടോബറിൽ മുഷറഫിന്റെ സ്ഥാനത്ത് നീക്കാൻ ഷെരീഫ് പദ്ധതിയിടുന്നു. എന്നാൽ ഇത് നടന്നില്ലെന്ന് മാത്രമല്ല, സൈന്യം നവാസ് ഷെരീഫിനെ അറസ്റ്റ് ചെയ്യുകയും അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഷെരീഫ് ഗവൺമെന്റ് പിരിച്ചുവിടുന്നതായി മുഷറഫ് പ്രഖ്യാപിക്കുന്നു. രാജ്യത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് സ്ഥാനം മുഷറഫ് തന്നെ ഏറ്റെടുക്കുകയും പ്രധാന ചുമതലകളിലെല്ലാം ആർമി ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും ചെയ്തു. പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ് തരാർ സ്ഥാനത്ത് തുറന്നുവെങ്കിലും രാജ്യത്തെ എല്ലാ അധികാരങ്ങളും ചീഫ് എക്സിക്യൂട്ടീവിൽ തന്നെയായിരുന്നു. ഷെരീഫിനെതിരെ പല കുറ്റങ്ങൾ ചുമത്തുകയും ദീർഘകാലം ജയിലിലടക്കുകയും ചെയ്തു. എന്നാൽ വിദേശത്ത് നിന്നുള്ള സമ്മർദ്ദം കാരണം ഷെരീഫിനെ ജയിൽ വിമുക്തനാക്കി. എങ്കിലും 10 വർഷത്തേക്ക് രാജ്യത്ത് പ്രവേശിക്കുന്നതിൽ നിന്നും വിലക്കി. 2001 ജൂണിൽ റഫീഖ് തരാറിനോട് സ്ഥാനമൊഴിയാൻ മുഷറഫ് ആവശ്യപ്പെടുകയും താൻ തന്നെ പ്രസിഡന്റിന്റെ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. 2001 മുഷറഫ് ഇന്ത്യൻ പ്രധാനമന്ത്രി വാജ്പേയിയുമായി ചർച്ച നടത്തിയെങ്കിലും കശ്മീർ വിഷയത്തിൽ തീരുമാനമുണ്ടായില്ല. എന്ന് മാത്രമല്ല, മുഷറഫ് ഇന്ത്യയിൽ മതതീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നോക്കെ ചെയ്യുകയും ചെയ്തു. അഫ്ഗാനിൽ പാകിസ്ഥാൻ സൈന്യത്തോടെയാണ് താലിബാൻ അധികാരത്തിലെത്തിയതെങ്കിലും US സമ്മർദ്ദം മൂലം താലിബാനെതിരെ പോരാടാൻ പാകിസ്ഥാൻ നിർബന്ധിതരായി. ഇത് പാകിസ്ഥാനിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പ്രകോപിതരാക്കി. പല പ്രതിഷേധങ്ങളും അടിച്ചമർത്തുകയല്ലാതെ പാകിസ്ഥാന് മറ്റു വഴിയുണ്ടായിരുന്നില്ല. 2002 ഒരു റെഫറൻഡത്തിലൂടെ 5 വർഷം കൂടി പ്രസിഡന്റായി തുടരാൻ മുഷറഫ് അനുമതി നേടി. 2002 ഒക്ടോബറിൽ നടന്ന പാർലമെന്ററി ഇലക്ഷനിൽ മുഷറഫ് രൂപീകരിച്ച PMLQ പാർട്ടി വലിയ വിജയം നേടി അധികാരത്തിലെത്തി. എങ്കിലും ഇസ്ലാമിസ്റ്റ് നേതാക്കളുടെ സഖ്യമായിരുന്ന മുത്തഹിദ മജീലിസി അമൽ പാർലമെന്റിൽ മുഷറഫിന്റെ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചു. 2004 ഓഗസ്റ്റിൽ മുൻ ധനമന്ത്രി ഷൌക്കത്ത് അസീസിനെ മുഷറഫ് പുതിയ പ്രധാനമന്ത്രിയാക്കിയെങ്കിലും അധികാരങ്ങൾ പ്രസിഡന്റിൽ തന്നെ നിലനിർത്തി. 2007 മുഷറഫ് വീണ്ടും പ്രസിഡന്റാകാൻ ഒരുങ്ങിയെങ്കിലും പ്രസിഡന്റും സൈനിക മേധാവിയും ഒരാൾ തന്നെ ആയിരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീംകോടതി മുഷറഫിന്റെ ഇലക്ഷൻ തടഞ്ഞു. ഇതിനെ തുടർന്ന് അന്ന് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഇഫ്തിക്കർ മുഹമ്മദ് ചൗധരിയെ മുഷറഫ് പിരിച്ചുവിട്ടു. എന്നാൽ ഈ തീരുമാനം സ്വയം റദ്ദ് ചെയ്തുകൊണ്ട് സുപ്രീംകോടതി ചൗധരിയെ തിരികെടുത്തു. എങ്കിലും തുറന്നു നടന്ന ഇലക്ഷനിൽ മുഷറഫ് തന്നെ വീണ്ടും പ്രസിഡന്റായി. ഇതിനെ സുപ്രീംകോടതി വീണ്ടും എതിർത്തുവെങ്കിലും രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് മുഷറഫ് ഭരണഘടന മരവിപ്പിച്ചു. അതോടൊപ്പം തന്നെ സുപ്രീംകോടതിയിലെ ജഡ്ജിമാരെ പിരിച്ചുവിടുകയും ചെയ്തു. 2007 തന്റെ തന്നെ അനുയായികളെ വെച്ച് മുഷറഫ് വീണ്ടും സുപ്രീംകോടതിയുടെ പ്രവർത്തനം പുനരാരംഭിച്ചു. ഇതോടൊപ്പം മുഷറഫ് തന്റെ സൈനിക മേധാവി എന്ന സ്ഥാനം ഒഴിയുകയും പ്രസിഡന്റായി മാത്രം തുടരുകയും ചെയ്തു. നാട് കടത്തപ്പെട്ട നവാസ് ഷെരീഫിനും ബെനസീർ ഭുട്ടോയ്ക്കും 2007 പാകിസ്ഥാനിലേക്ക് തിരിച്ചു വരാൻ അനുമതി നൽകി. തിരിച്ചെത്തി അവർ 2008 ഇലക്ഷനിലേക്കുള്ള പ്രചരണവുമായി മുന്നോട്ട് പോയി. പക്ഷേ 2007 ഡിസംബറിൽ റാവൽപിണ്ടിയിൽ നടന്ന ഒരു റാലിയിൽ വെച്ച് ബെനസീർ ഭുട്ടോ കൊല്ലപ്പെടുന്നു. ഇത് രാജ്യത്ത് വലിയ തോതിലുള്ള കലാപങ്ങൾക്ക് കാരണമായി.
രാജ്യത്ത് വീണ്ടും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ഇലക്ഷൻ ഫെബ്രുവരിയിലേക്ക് മാറ്റുകയും ചെയ്തു. അങ്ങനെ നടന്ന ഇലക്ഷനിൽ മുഷറഫിന്റെ പി എം എൽ ക്യു പരാജയപ്പെടുന്നു. ഭൂട്ടോയുടെ പി പി പിയും ഷെരീഫിന്റെ പി എം എൽ എന്നും ഒരു സഖ്യമുണ്ടാക്കുകയും പുതിയ സർക്കാർ രൂപീകരിക്കുകയും ചെയ്യുന്നു. പി പി പിയുടെ യൂസഫ് റാസ ഗിലാനി പുതിയ പ്രധാനമന്ത്രിയായി. 2008 പുതിയ സർക്കാർ പ്രസിഡന്റ് മുഷറഫിനെതിരെ ഇംപീച്ച്മെന്റ് നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ഇതേ തുടർന്ന് മുഷറഫ് രാജിവെക്കുന്നു. പുതിയ പ്രസിഡന്റെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളെ തുടർന്ന് ഷെരീഫ് സഖ്യത്തിൽ നിന്നും പിന്മാറുന്നു. അങ്ങനെ 2008 സെപ്റ്റംബറിൽ ബേനസീർ ഭൂട്ടോയുടെ ഭർത്താവായിരുന്ന ആസിഫ് അലി സർദാരി പുതിയ പ്രസിഡന്റായി. 2009 യു എസ് പ്രസിഡന്റായിരുന്ന ഒബാമയുടെ നേതൃത്വത്തിൽ അമേരിക്കൻ സൈന്യത്തിന്റെ ഡ്രോണുകൾ പാകിസ്ഥാനിലെ തീവ്രവാദികൾ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളെ ആക്രമിക്കുന്നു. 2011 മെയ്യിൽ അൽഖ്വയ്ദയുടെ തലവനായിരുന്ന ഒസാമ ബിൻ ലാദൻ ഇത്തരത്തിലുള്ള ആക്രമണത്തിൽ പാകിസ്ഥാനിൽ വെച്ച് കൊല്ലപ്പെടുന്നു. രാജ്യത്ത് അപ്പോഴേക്കും സാമ്പത്തിക സ്ഥിതി വളരെ മോശമാകുന്നു. ഇതെല്ലാം പി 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 ഗവൺമെന്റിനെതിരെ തിരിയാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നു. 2013 വീണ്ടും ഇലക്ഷൻ ഉണ്ടായി. പി പി പിയോടുള്ള ജനങ്ങളുടെ എതിർപ്പ് നവാസിന് ഗുണം ചെയ്തു. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ച നവാസ് ഷെരീഫ് അങ്ങനെ 3ാം തവണയും പ്രധാനമന്ത്രിയായി. പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ഷെരീഫ് രാജ്യത്ത് സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. ഒപ്പം ചൈനയുമായുള്ള സാമ്പത്തിക സഹകരണവും ശക്തമാക്കുന്നു. പുതിയ പദ്ധതികൾ കൊണ്ടുവരുമ്പോഴും ചൈനയിൽ നിന്നുള്ള വലിയ ലോണുകൾ പാകിസ്ഥാന്റെ വിദേശകടം 10 മടങ്ങാക്കി. ഇത് പ്രതിപക്ഷത്തു നിന്നും സൈന്യത്തിൽ നിന്നും വലിയ എതിർപ്പുകൾ ഷെരീഫിനുണ്ടാക്കി. 2015 പനാമ പേപ്പർ ലീക്ക് വിവാദം ഷെരീഫ് വലിയ അഴിമതി നടത്തിയെന്നതിന് തെളിവുകൾ പുറത്തുകൊണ്ടുവന്നു. 2017 സുപ്രീംകോടതി ഷെരീഫിനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരുന്നതിൽ നിന്നും വിലക്കുന്നു. അങ്ങനെ ഷാഹിദ് ഖക്കൻ അബ്ബാസി പുതിയ പ്രധാനമന്ത്രിയാകുന്നു. നവാസ് ഷെരീഫ് നാടുവിടുന്നു. 2018 സുപ്രീംകോടതി ഷെരീഫും മകൾ മറിയവും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. 2018 വീണ്ടും ഇലക്ഷൻ നടക്കുന്നു. പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം ഇമ്രാൻഖാന്റെ തെഹ്രീക്ക് ഇൻസാഫ് പാർട്ടി വലിയ വിജയം നേടുന്നു. അപ്പോഴേക്കും പാകിസ്ഥാനിലെ പൊതുകടം വലിയ തോതിൽ ഉയർന്നിരുന്നു. തീവ്രവാദത്തിനെതിരെ പോരാടാൻ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല എന്നാരോപിച്ചു അമേരിക്ക പാകിസ്ഥാൻ അനുവദിച്ചിരുന്ന സാമ്പത്തിക സൈനിക സഹായങ്ങൾ നിർത്തലാക്കുന്നു. എങ്കിലും ചൈനയിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും യു എയിൽ നിന്നുമെല്ലാം വീണ്ടും സാമ്പത്തിക സഹായം സ്വീകരിച്ച് പാകിസ്ഥാനെതിരെ മറികടക്കുന്നു. 2019 ഡിസംബറിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി സുപ്രീംകോടതി പർവേസ് മുഷറഫിന് വധശിക്ഷ വിധിക്കുന്നു. രാജ്യത്തെ വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പവും സൈന്യവുമായുള്ള തർക്കങ്ങളും ഇമ്രാൻഖാന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തിന് ഭീഷണിയായിട്ടുണ്ട്. ഇതാണ് ഇതുവരെയുള്ള പാകിസ്ഥാന്റെ ചരിത്രം. സമാധാനത്തിന്റെയും വിശുദ്ധിയുടെയും നാടായി മാറാൻ ഒരുങ്ങിയൊരു രാജ്യം ശാന്തിയും സമാധാനവും നഷ്ടപ്പെട്ടു രാഷ്ട്രീയവും സാമ്പത്തികവുമായി തകരുന്ന കാഴ്ചയാണ് പാകിസ്ഥാന്റെ ചരിത്രത്തിൽ മാറ്റമില്ലാതെ തുടരുന്നത്. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം.